नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्णा चैतन्या प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय। ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 24-ാം അധ്യായം ശ്ലോകം 19. ഇന്നലത്തെ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയിട്ടുള്ളത് സുതല ലോകത്തെ കുറിച്ചിട്ടായിരുന്നു അല്ലെ. വിതല ലോകത്തിന് താഴെയായിട്ട് സുതലം എന്നുള്ള ലോകം, അവിടെ മഹാബലി വസിക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു. പിന്നെ മഹാബലിയോടുള്ള ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ടൊക്കെ പറയുകയുണ്ടായി അല്ലെ. പ്രഭാതർ പറയുന്നു, ഭഗവാനെ ദാനം നൽകിയാൽ ആരും ഒരിക്കലും ദരിദ്രരാവില്ല അല്ലെ. എല്ലാം ഭഗവാൻ നൽകും. എന്നാൽ ഭഗവാന്റെ ധനം കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ചു വേണമെന്ന് പ്രഭാതർ പറഞ്ഞു. ഓക്കെ, 19-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അത് സ്ക്രീന് കാണാലോ അല്ലെ. ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. नो एवैतत् साक्षात्करो भूमिदानस्य यतद् भगवत्यशेष जीवनिकायानां जीवभूतात्मभूते परमात्मनि वासुदेवे तीर्थतमे पात्र उपपन्ने परायां श्रद्धया परमादर समाहितमनसा सम्प्रतिपादितस्य साक्षादपवर्गद्वारस्य यत् बिलनिलये ऐश्वर्यम्. नो एवैतत् साक्षात्करो भूमिदानस्य यतद् भगवत्यशेषजीवनिकायानां जीवभूतात्मभूते परमात्मनि वासुदेवे तीर्थतमे पात्र उपपन्ने पराया श्रद्धया परमादर समाहितमनसा सम्प्रतिपादितस्य साक्षादपवर्गदारस्य यत् बिलनिलयैश्वर्यम्. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. नो एवैतत् साक्षात्करो भूमिदानस्य नो एवैतत् साक्षात्कारो भूमिदानस्य यतद् भगवत्यशेषजीवनिकायानां जीवभूतात्मभूते परमात्मनि वासुदेवे तीर्थतमे पात्र उपपन्ने परया
ശ്രദ്ധയാ പരമാദര സമാഹിത മനസാ സമ്പ്രദീപാദിതസ്യ ശ്രദ്ധയാ പരമാദര സമാഹിത മനസ്സാ സാക്ഷാദപവർഗദാരസ്യ യദ്വിലനിലയൈശ്വര്യം നോ ഏവ തൈത് സാക്ഷാത്കരോ ഭൂമിദാനസ്യ തദ് ഭഗവത്യശേഷ ജീവനികായാനാം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥതമേ പാത്ര ഉപപന്നേ പരയാ ശ്രദ്ധയാ പരമാദര സമാഹിത മനസാ സമ്പ്രദീപാദിതസ്യ സാക്ഷാത് അപവർഗദ്വാരസ്യ യത് വിലനിലയൈശ്വര്യം കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കുറച്ച് വലിയൊരു ശ്ലോകമാണ്, കുറച്ച് പേര് ഇത് ചൊല്ലിക്കോളൂ, പിന്നീട് മറ്റുള്ളവർക്ക് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. ഓക്കെ, മാലദിശാമതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നോ ഏവ തൈസാക്ഷാത്കരോ ഭൂമിദാനസ്യ യത്തദ് ഭഗവത്യശേഷ ജീവനികായാനാം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥതമേ പാത്ര ഉപപന്നേ പരയാ ശ്രദ്ധയാ പരമാദര സമാഹിത മനസാ സംപ്രതിപാദിതസ്യ സാക്ഷാദപവർഗദ്വാരസ്യ യദ്വിലനിലയൈശ്വര്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നോ ഏവൈതത് സാക്ഷാത്കാരോ ഭൂമിദാനസ്യ യത്തത് ഭഗവത്യശേഷ ജീവനികായാനാം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥതമേ പാത്ര ഉപപന്നേ പരയാ ശ്രദ്ധയാ പരമാദര സമാഹിത മനസാ സമ്പ്രദീപാദിതസ്യ സാക്ഷാദപവർഗദ്വാരസ്യ യത് വിലനിലയൈശ്വര്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. നോ ഏവൈതത് സാക്ഷാത്കരോ ഭൂമിദാനസ്യ യത്തദ് ഭഗവത്യശേഷ ജീവനികായാനം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥതമേ പാത്ര ഉപപന്നേ പരയാ ശ്രദ്ധയാ പരമാദര സമാഹിത മനസാ സമ്പ്രതിപാദിതസ്യ സാക്ഷാദപവർഗദ്വാരസ്യ യത് വിലനില ഐശ്വര്യം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നോ ഏവൈതത് സാക്ഷാത്കാരോ ഭൂമിദാനസ്യ യത്തദ് ഭഗവത്യശേഷ ജീവനികായാനാം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥതമേ പാത്ര ഉപപന്നേ പരയാ ശ്രദ്ധയാ പരമാദര സമാഹിത മനസാ സമ്പ്രദീപാദിതസ്യ സാക്ഷാദപവർഗദ്വാരസ്യ യത് വിലനില ഐശ്വര്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞോ വൈ തത്വസാക്ഷാത്കാരോ ഭൂമിദാനസ്യ യത്തത് ഭഗവത്യശേഷ ജീവനികായനാം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥതമേ പാത്ര ഉപപന്നേ പരയാ ശ്രദ്ധയാ പരമാദര സമാഹിത മനസാ സമ്പ്രതിപാദിതസ്യ സാക്ഷാത് അവർഗദ്വാരസ്യ യത് വിലനിലയേശ്വര്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാശ്രീ വാസനരി ദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
नो एवेतत् साक्षात्कारो भूमिदानस्य यद्यत् भगवत्यशेषः जीवनिकायानां जीवभूतात्मभूते परमात्मने वासुदेवतीर्थतमे पात्रमुपपन्ने परया श्रद्धया परमाधार समाहितमनसा सम्प्रतिपादितस्य साक्षात् अपवर्गदारस्य यत् बिलनिलयैश्वर्यं। हरे कृष्ण। हरे कृष्ण। सिंधुशिखा माताजी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। नो एवैतत् साक्षात्कारो भूमिदानस्य यत्तद् भगवत्यशेषजीवनिकायानां जीवभूतात्मभूते परमात्मनि वासुदेवे तीर्थदमे पात्र उपपन्ने परया श्रद्धया परमादर समाहितमनसा सम्प्रतिपादितस्य साक्षादपवर्गद्वारस्य यद्विलनिलैश्वर्यम्। हरे कृष्ण प्रभु जी। हरे कृष्ण। उषा नायर माताजी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। चलो। ओम नमो भगवते वासुदेवाय। हरे कृष्ण। नो वै एवदैत् साक्षात्कारो भूमिदानस्य यत्तद् भगवत्यशेषजीवनिकायानां भूतात्मभूते परमात्मनि वासुदेवे तीर्थधामे पात्र उपपन्ने परया श्रद्धया परमादरसमाहितमनसा सम्प्रतिपादितस्य साक्षादप्रवर्गद्वारस्य यत् बिलनिलयैश्वर्यम्। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। अंबिका कैसे दे 10 माताजी। चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। नो एवैतत् साक्षात्कारो भूमिदानस्य यत्तद्भगवत्यशेषजीवनिकायानां जीवभूतात्मभूते परमात्मनि वासुदेवे तीर्थतमे पात्र उपपन्ने परया श्रद्धया परमादर समाहितमनसा सम्प्रतिपादितस्य साक्षादपवर्गद्वारस्य यद्बिलनिलयैश्वर्यम्। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। हरे कृष्ण. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കിയിട്ട് മറ്റുള്ള ശ്ലോകത്തിലേക്ക് പോകാം. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ബലി മഹാരാജാവ് അദ്ദേഹത്തിന്റെ സർവ്വസമ്പത്തുകളും പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ വാമനദേവന് ദാനം ചെയ്തു. പക്ഷെ ഈ ദാനങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ബിലസ്വർഗത്തിൽ ഭൗതിക ഐശ്വര്യങ്ങൾ നേടിയതെന്ന് തീർച്ചയായും ആരും നിർണ്ണയിക്കരുത്. എല്ലാ ജീവസത്തകളുടെയും ജീവന്റെ ഉറവിടമായ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും ഉള്ളിൽ അവരുടെ സുഹൃത്തായ പരമാത്മാവായി വസിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഓരോ ജീവസത്തെയും ഈ ഭൗതിക ലോകത്തിൽ സന്തോഷമോ ക്ലേശങ്ങളോ അനുഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ യോഗ്യതകളെ അങ്ങേയറ്റം ശ്ലാഘിച്ചുകൊണ്ട് ബലി മഹാരാജാവ് തനിക്കുണ്ടായിരുന്നതെല്ലാം അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിച്ചു. എങ്ങനെ തന്നെ ആയാലും ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളായിരുന്നില്ല, മറിച്ച് ഒരു പരിശുദ്ധ ഭക്തനാവുക മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഒരു പരിശുദ്ധ ഭക്തന്റെ മുന്നിൽ മോചനത്തിന്റെ വാതിൽ തനിയെ തുറക്കപ്പെടുന്നു. ബലി മഹാരാജാവിന് അത്രയധികം ഭൗതിക ഐശ്വര്യങ്ങൾ നൽകിയത് അദ്ദേഹത്തിന്റെ ദാനം കൊണ്ടായിരുന്നു എന്ന് ആരും കരുതരുത്. ഒരുവൻ ഭഗവാനോടുള്ള പരിശുദ്ധ സ്നേഹത്തിൽ ഭക്തനാകുമ്പോൾ പരമോന്നതനായ ഭഗവാന്റെ ഇച്ഛയാൽ അവൻ ഭൗതികമായും നല്ല നിലയിലാക്കപ്പെടും. എങ്ങനെയായാലും ഒരുവന്റെ ഭൗതിക ഐശ്വര്യങ്ങൾ ഭക്തിത സേവനത്തിന്റെ ഫലമാണെന്നും ആരും തെറ്റായി ധരിക്കരുത്. ഭക്തിത സേവനത്തിന്റെ യഥാർത്ഥ ഫലം പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിന്റെ ഉണർവും ഏത് പരിതസ്ഥിതിയിലുമുള്ള അതിന്റെ വീഴ്ചയില്ലാത്ത തുടർച്ചയുമാകുന്നു. ഈ ശ്ലോകത്തിൽ പറയുന്നു, ആരും തെറ്റിദ്ധരിച്ചേക്കണ്ട. പലരും കരുതും എല്ലാം സർവസ്വവും ഭഗവാനെ സമർപ്പിച്ചു. ഈ ഭൂമിയൊക്കെ, ഭൂമിയുടെ ഭരണം ഉണ്ടായിരുന്ന ആ ഭൂമിയൊക്കെ ഭഗവാന് സമർപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ സുതല ലോകത്തില് സ്ഥാനം ലഭിച്ചത്, ഐശ്വര്യങ്ങൾ ലഭിച്ചത് എന്ന് ആരും കണക്കാക്കണ്ട. ഇതല്ല ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാലുള്ള ഗുണം, ഇതല്ല ഫലം ലഭിക്കുക എന്നുള്ളത്
നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം എന്തൊക്കെയാണ്. ഓക്കെ, 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസ്കലനാദിഷു വിവശഃ സകൃന്നാമാഭിഗൃണൻ പുരുഷകർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷുവോ അന്യദൈവോപലഭന്തേ യസ്യ ഹാവാവശ്രുതപദന പ്രസ്കലനാദിഷു വിവശഃ സകൃന്നാമാഭിഗൃണൻ പുരുഷകർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷുവോ അന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവർ ചൊല്ലാം. ഓക്കെ, വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവാശുതപദന പ്രസ്കലനാദിഷോ വിവശ സകൃതാന്യാഭിഗൃണൻ പുരുഷ കർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷുവോ അന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതായിരുന്നു. ആരായിരുന്നു ഫോണിന്റെ പേര്? ഹരേ കൃഷ്ണ പ്രഭുജി. ശാരദാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസ്കലനാദിഷു വിവശഃ സകൃന്നാമാഭിഗൃണൻ പുരുഷഃ കർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷവോ അന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മാവുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസ്കലനാദിഷു വിവശഃ സകൃന്നാമാഭിഗൃണൻ പുരുഷഃ കർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷവോ അന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗംഗാമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസ്കലനാദിഷു വിവശഃ സകൃന്നാമാഭിഗൃണൻ പുരുഷകർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷവോ അന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസക്ലനാദിഷു വിവശഃ സകൃന്യാമാഭിഗൃണൻ പുരുഷഃ കർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷവോ അന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസക്ലനാദിഷു വിവശഃ സകൃന്നാഭിഗൃണൻ പുരുഷ കർമ്മബന്ധമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിബന്ധനം മുമുക്ഷുവോ അന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസ്കലനാദിഷു വിവശഃ സകൃന്നാമാഭിഗൃണൻ പുരുഷകർമ്മബന്ധനമഞ്ജസാ വിദുനോതി യസ്യ ഹൈവ പ്രതിപാദനം മുമുക്ഷവോന്യദൈവോപലഭന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ വിജയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ ഹാവാവശ്രുതപദന പ്രസ്കലനാദിഷു വിവശഃ
सर्वधनादिगुणं पुरुष कर्मबन्धनं च स विनोति यस्य कैव प्रतिबोधनं मुमुक्षेव अन्यदैवो पर्यन्त्यपदे हरे कृष्ण। सुवर्णप्रभा माता जी सभी को हरे कृष्ण। हरे कृष्णा प्रभु जी। चलो ओम नमो भगवते वासुदेवाय। यस्य भावावच्छुतपतनप्रस्खलनादिषु विवशः सकृत्नामाभिगृणन् पुरुषकर्मबन्धमज्ञसा विधुनोति यस्य हैव प्रतिपादनं मुमुक्षवो अन्यथैवोपलभन्ते। कृष्ण प्रभु जी। हरे कृष्ण। सावित्री वैश्री देवदास माता जी हरे कृष्ण प्रभु जी। प्रणामं प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यस्य भावावशुधा पतनप्रस्खलनादिषु विवशः सकृन्नामाभिगृणन् पुरुषः कर्मबन्धनमञ्जसा विध्नोति यस्य हैव प्रतिपादनं मुमुक्षवो अन्यैदवो बलपन्ते। हरे कृष्ण प्रभु जी। हरे कृष्ण। वसंता माता जी सभी को हरे कृष्ण। हरे कृष्ण प्रभु जी। चलो ओम नमो भगवते वासुदेवाय। यस्य भावाशुधपदन प्रस्खलनादिषु विवशः सकृन्नाभिगृह्णन् पुरुषः कर्मबन्धनमञ्जसा विधुनोति यस्य हैव प्रतिपादनं मुमुक्षवोऽन्य अन्यदेवोपलभन्ते। हरे कृष्ण। विजयश्री माता जी सभी हरे कृष्णा प्रभु जी। प्रणामं हरे प्रभु जी। कृष्ण। चलो ओम नमो भगवते वासुदेवाय। यस्य भावाश्रुतपदना प्रसकलनादिषु विवशः सगृह्णामाभिगृणन् पुरुषः कर्मबन्धनमञ्जसा विधुनोति यस्य हैव प्रतिबोधनं मुमुक्षवो अन्यदैवोपलभन्ते। कृष्ण। हरे कृष्ण। जयमायस मेनन माता जी चलो हरे कृष्ण। यस्य हवावक्षुदपदनप्रस्खलनादिषु विवशः सकृन्ना आभिगृणन् पुरुषः कर्मबन्धनमञ्जसा विधुनोति यस्य हैव प्रतिबाधनं मुमुक्षवोऽन्यथैवो बलबन्धे। हरे कृष्ण प्रभु जी। हरे कृष्ण। दिया जारी माता जी चलो हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यस्य भावश्रुतपतन प्रस्खलनादिषु विवशः सकृन्नाभिगृह्णन् पुरुषः कर्मबन्धनमञ्जसा विधुनोति यस्य हैव प्रतिपादनं मुमुक्षुः अन्यदैवोपलभते। हरे कृष्ण प्रभु जी। हरे कृष्ण। विजयनारायण माता जी हरे कृष्ण माता जी चलो हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यस्य गवावसुतपतन प्रस्खलनादिविवश सगृह्णामाभिगृणान् पुरुष कर्मबन्धनमञ्जसा विधुनोति यस्य हैव प्रतिपादनं मुमुक्षवो अन्यदैवोपलभ्यते। हरे कृष्ण प्रभु जी। हरे कृष्ण। की दसी माता जी चलो हरे कृष्णा प्रभु जी। चलो ओम नमो भगवते वासुदेवाय। यस्य वाव श्रुतपदन प्रस्फलनादिषु विवश सकृन्नामाभिगृणन् पुरुष कर्मबन्धनमञ्जसा विधुनोति यस्य हैव प्रतिपादनं मुमुक्षवोऽन्यथैवोपलभते लभन्ते। हरे कृष्ण प्रभु जी। हरे कृष्ण। श्री जय माता जी चलो हरे कृष्ण। हरे कृष्ण प्रभु जी। चलो ओम नमो भगवते वासुदेवाय। यस्य हावावशुधपदन प्रस्खलनादिषु विवशः सगृह्णामादिगृणन् पुरुषः कर्मबन्धनमञ्जसा विधुनोति यस्य हैव प्रतिबाधनं मुमुक्षवोऽन्यद्दैवोपलभन्ते। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे गुरुदेव हरे धन्यवाद।
നമ്മൾ പലപ്പോഴും നമ്മൾ വീഴാറൊക്കെ ആകുമ്പോഴൊക്കെ പലപ്പോഴും വിളിക്കും അല്ലെ, കൃഷ്ണ ഗുരുവായൂരപ്പ എന്നൊക്കെ വിളിക്കും അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. വിശപ്പ് മൂലം വിഷമിക്കുകയോ നിലം പതിക്കുകയോ സംഭ്രമിക്കുകയോ ചെയ്യുന്ന ഒരുവൻ അറിഞ്ഞോ അറിയാതെയോ ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന വർഷം അവൻ അവന്റെ കഴിഞ്ഞകാല കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും തൽക്ഷണം മുക്തനാകും. ഭൗതിക കർമ്മങ്ങളിൽ അവജ്ഞരായിട്ടുള്ളവർക്ക് ഇതേ മുക്തിക്ക് വേണ്ടിയുള്ള നിഗൂഢ യോഗ പരിശീലനത്തിലും മറ്റുദ്യമങ്ങളിലും അനേകം വിഷമങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. വരുന്നത് നേരത്തെ പറഞ്ഞു അല്ലെ, ബലിമഹാരാജാവിന് ഈ ദാനം കൊടുത്തത് കൊണ്ട് ഇത്രയും ഐശ്വര്യങ്ങളൊക്കെയുള്ള സുതൽ ലോകം നൽകിയതല്ല ഭൂമി. അതിന് പകരമായിട്ട് പലപ്പോഴും പല ആൾക്കാരും അങ്ങനെ ചിന്തിക്കാം അല്ലെ, അല്ല ഭഗവാന്റെ ഭക്തന് ലഭിക്കുന്ന സ്ഥാനം ഇതൊന്നും അല്ല അല്ലെ. ഇവിടെ പറയുന്നു, വെറുതെ അറിയാത്ത ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് പറയുന്നു, അവർക്ക് പോലും എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ മോചിക്കുന്നു, മുക്തി നൽകുന്നു. ഒരു ഭക്തന്റെ കാര്യം പിന്നീട് പറയാനായിട്ട് അല്ലെ. പല ആൾക്കാരും പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഭഗവാനെ വിളിക്കും അല്ലെ. ഭഗവാനെ വിളിക്കണം, അതാണ് ശരിയായ കൃഷ്ണാബോധത്തിലുള്ളത് അല്ലെ. അല്ലെ നമ്മൾ വീഴുമ്പോൾ അല്ലെ, നമുക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ, എന്തെങ്കിലും വേദനിക്കുമ്പോൾ അപ്പോഴൊക്കെ അയ്യോ അമ്മേ അച്ഛാ എന്നൊക്കെ വിളിച്ചാൽ പോയി അല്ലെ. അയ്യോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പറയുന്നു അത് യമരാജന്റെ പത്നിയുടെ പേരാണെന്ന് പറയുന്നു. അയ്യോ എന്ന് വെച്ച് യമരാജന് ഉടനെ വരുന്നു. അപ്പൊ നമ്മൾ വീഴുമ്പോഴും മറ്റൊക്കെ എന്താണ് ഭഗവാന്റെ നാമം അല്ലെ, കൃഷ്ണ അല്ലെ, ഗുരുവായൂരപ്പ, അങ്ങനെ ആരെയാണോ ഭഗവാന്റെ ഏതെങ്കിലും നാമം, നാരായണാന്നോ ഗോവിന്ദാന്നോ, എന്തായാലും ഭഗവാന്റെ നാമം വിളിക്കണം അല്ലെ. അതാണ് ശരിയായിട്ടുള്ള നമ്മുടെ ആ അവബോധത്തിൽ ഉണ്ടാവേണ്ടത്. കൃഷ്ണ എപ്പോ എന്ത് സംഭവിച്ചാലും ആർക്ക് ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, ഒരു ആളെ സംരക്ഷിക്കുന്നത് അവന്റെ മാതാവോ പിതാവോ മരുന്നോ ഡോക്ടറോ ഒന്നുമല്ല, ഭഗവാനാണ് എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്ത് അപകടങ്ങൾ വരുമ്പോഴും എന്താണ് ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമമെങ്കിലും ഒരിക്കലെങ്കിലും വിളിക്കാൻ സാധിക്കണം അല്ലെ. ഇവിടെ അതിന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ഈ ജയ്. പ്രഭുപാദില് ചൈതന്യ ചരിതാമൃതത്തിലുള്ള ധാരാളം ശ്ലോകങ്ങൾ ഈ ഭാവാർത്ഥം. ഒരു വ്യക്തി തന്റെ ഭൗതിക സമ്പത്തുകൾ പരമദിവ്യകൃഷ്ണനായ ഭഗവാന് സമർപ്പിച്ച് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നതിന് മുമ്പേ തന്നെ മോക്ഷം ലഭിക്കുമെന്ന് കരുതുന്നത് ശരിയല്ല. ഒരു ഭക്തൻ വേറെ പ്രത്യേകിച്ചൊരു ഉദ്യമവും കൂടാതെ സ്വാഭാവികമായി മോക്ഷം നേടുന്നു. ബലിമഹാരാജാവിന് തന്റെ ഭൗതിക സമ്പത്തുകളെല്ലാം തിരികെ ലഭിച്ചത് ഭഗവാന് ദാനം നൽകിയത് കൊണ്ട് മാത്രമല്ല, ഭൗതിക അഭിലാഷങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ലാത്ത ഭക്തനായിത്തീരുന്ന ഒരു വ്യക്തി ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ അവസരങ്ങളും ഭഗവാനിൽ നിന്നും അനുഗ്രഹങ്ങളായി ലഭിക്കും. ഭൗതിക അഭിലാഷങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ലാത്ത ഭക്തനായിത്തീരുന്ന ഒരു വ്യക്തി ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ അവസരങ്ങളും ഭഗവാനിൽ നിന്നും അനുഗ്രഹങ്ങളായി ലഭിക്കും. അതുമൂലം ഭഗവാന് വേണ്ടിയുള്ള അവന്റെ സേവനങ്ങൾക്ക് ഒരു വിധത്തിലുള്ള ഹാനിയും സംഭവിക്കില്ല. ഭക്തിയും മുക്തിയും ഭൗതിക ആസ്വാദനവും മോക്ഷവും ഭക്തിത സേവനത്തിന്റെ ഉപോൽപ്പന്നങ്ങളാണ്. ഭുക്തിയും മുക്തിയും ഭൗതിക ആസ്വാദനവും മോശവും ഭക്തിത സേവനത്തിന്റെ ഉപോൽപ്പന്നങ്ങളാണ്. ഒരു ഭക്തൻ മുക്തിക്ക് വേണ്ടി പ്രത്യേകം പ്രവർത്തിക്കേണ്ടതില്ല. വില്യമംഗലം ഠാക്കൂർ പറഞ്ഞു, മുക്തി സ്വയം മുകുളിതാഞ്ജലി സേവദേ അസ്മാൻ. മുക്തി സ്വയം മുകുളിതാഞ്ജലി സേവദേ അസ്മാൻ. ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തൻ മോക്ഷത്തിന് വേണ്ടി പ്രത്യേക ഉദ്യമങ്ങളിലൊന്നും ഏർപ്പെടേണ്ടതില്ല. എന്തുകൊണ്ടെന്നാൽ മുക്തി എല്ലായ്പ്പോഴും അവനെ സേവിക്കുവാൻ തയ്യാറാണ്. ഇക്കാര്യത്തിൽ ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ സങ്കീർത്തനം കൊണ്ടുള്ള ഫലം സംബന്ധിച്ച് ഹരിദാസ് ഠാക്കൂറുടെ സ്ഥിരീകരണം ചൈതന്യ ചരിതാമൃതത്തിൽ അന്ത്യലീല 3:177 മുതൽ 188 വരെ വിവരിച്ചിട്ടുണ്ട്. കേഹബലെ നാമ ഹൈദേ ഹയ പാപശയ നാമേരെ ഫലേ നാമ ഹൈദേ ജീവേര മോഷഹയ. ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ സങ്കീർത്തനം ഒരാളെ പാപപൂർണമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാക്കുമെന്ന് ചിലർ പറയുന്നു.
ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ സങ്കീർത്തനം ഒരാളെ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തനാക്കുമെന്നും മറ്റു ചിലർ പറയുന്നു. ഹരിദാസ കഹേന നാമരേ ദുയിഫല നയനാമര ഫലേ കൃഷ്ണപദേ പ്രേമ ഉപജയ. ഹരിദാസ് ഠാക്കൂർ പറയുന്നു, ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ സങ്കീർത്തനം കൊണ്ട് കാക്ഷിക്കുന്ന ഫലം ഭൗതിക ബന്ധനത്തിൽ നിന്നോ അല്ലെങ്കിൽ പാപപങ്കിലമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നോ ഉള്ള മോചനമല്ല. ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ സങ്കീർത്തനം കൊണ്ടുള്ള യഥാർത്ഥ ഫലം ഒരുവനിൽ നിദ്ര കൊള്ളുന്ന കൃഷ്ണാബോധത്തെ ഉണർത്തി പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിന്റെ തലം പ്രാപിക്കുക എന്നതാണ്. ആനുഷംഗിക ഫലേ നാമേര മുക്തി പാവനാശ താഹര ദൃഷ്ടാന്തയേ സൂര്യര പ്രകാശ. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മോചനവും സ്വാതന്ത്ര്യവും ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ മാത്രമാണെന്ന് ഹരിദാസ് ഠാക്കൂർ പറയുന്നു. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമങ്ങൾ പരിശുദ്ധമായി ജപിക്കുന്ന പക്ഷം അവൻ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലുള്ള തലം നേടുന്നു. ദിവ്യനാമത്തെ സൂര്യപ്രകാശത്തിനോട് സാദൃശ്യപ്പെടുത്തി ഇതിന് ഹരിദാസ് ഠാക്കൂർ ഒരു ഉദാഹരണം നൽകുന്നു. हे श्लोकेरा अर्थकरा പണ്ഡിതരഗണ സഭക ഹേതുമികഃ അർത്ഥവിവർണ. അദ്ദേഹം അവിടെ സന്നിഹിതരായിരുന്ന പണ്ഡിതന്മാർക്ക് മുന്നിൽ ഒരു ശ്ലോകം അവതരിപ്പിച്ചു. പക്ഷെ പണ്ഡിതന്മാർ അതിന്റെ ഭാവാർത്ഥം പറയാൻ ആവശ്യപ്പെട്ടു. ഹരിദാസ കഹേനയച്ചേ സൂര്യരെ ഉദയന ഹൈദയാരംഭേ താമരശയ. സൂര്യൻ ഉദിക്കാൻ ആരംഭിക്കുമ്പോഴേ അതിന്റെ പ്രകാശകിരണങ്ങൾ ദൃശ്യമാകുന്നതിന് മുമ്പ് തന്നെ രാത്രിയുടെ അന്ധകാരം ചിതറിപ്പോകുന്നുവെന്ന് ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു. സൂര്യനെ ശരിയായ രീതിയിൽ കാണുന്നതിന് മുന്നേ തന്നെ സൂര്യന്റെ പ്രകാശകിരണങ്ങൾ എത്തിത്തുടങ്ങും അല്ലെ. അപ്പോഴും തന്നെ ഇരുട്ട് ഇല്ലാതായി തീരുകയും ചെയ്യുന്നു ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു. ചൗരപ്രേത രാക്ഷസാധീര ഭയഹയനാശ ഉദയ ഹൈലേ ധർമ്മ കർമാദി പരകാശ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ പ്രഭാതത്തിന്റെ പ്രകാശം രാത്രിയുടെ അപകടങ്ങളായ മോഷ്ടാക്കൾ, പ്രേതങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങിയ ഉണ്ടാക്കുന്ന ഭയങ്ങളെ നശിപ്പിക്കുകയും സൂര്യപ്രകാശം യഥാർത്ഥത്തിൽ പ്രത്യക്ഷമാകുമ്പോൾ ഒരുവൻ അവന്റെ കർത്തവ്യങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നു. ഐച്ഛനാമോദയാരംഭേ പാപാതിരശയ ഉദയ കൈലി കൃഷ്ണയെ പദേഹയ പ്രേമോദയ. അതുപോലെ ഒരുവന്റെ ദിവ്യനാമജപം പരിശുദ്ധമാകുന്നതിന് മുമ്പ് തന്നെ അവൻ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനാവുകയും പരിശുദ്ധമായി ജപിച്ചു തുടങ്ങുമ്പോൾ അവൻ കൃഷ്ണന്റെ സ്നേഹിതനായി തീരുകയും ചെയ്യും. മുക്തി തുച്ഛ ഫലഹയ നാമവസൈദേ യേ മുക്തി ഭക്തനാലയ സേ കൃഷ്ണ ചാഹേദീദേ. ഒരു ഭക്തൻ കൃഷ്ണൻ വാഗ്ദാനം ചെയ്താൽ പോലും ഒരിക്കലും മുക്തി സ്വീകരിക്കുന്നില്ല. മുക്തി പാപപ്രവൃത്തികളുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നുള്ള മോചനം നാമാഭാസം കൊണ്ടുപോലും അഥവാ ദിവ്യനാമങ്ങളുടെ പൂർണ്ണ പ്രകാശം ദൃശ്യമാകുന്നതിന് മുമ്പുള്ള ക്ഷണപ്രഭ കൊണ്ടുപോലും നേടാൻ കഴിയും. തെറ്റുകളോട് കൂടിയ നാമജപത്തിനും പരിശുദ്ധമായ നാമജപത്തിനും മധ്യയുള്ള തലമാണ് നാമ ആഭാസ തലം. ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരുവൻ നാമജപത്തിൽ 10 വിധത്തിലുള്ള അപരാധങ്ങൾ ചെയ്യുന്നു. അപരാധങ്ങൾ അവസാനിപ്പിച്ച് പരിശുദ്ധമായ ജപത്തിന്റെ തലത്തിലേക്ക് വരുന്ന നാമാഭാസ തലമാണ് 2ാം ഘട്ടം. 3ാം ഘട്ടത്തിൽ ഒരുവൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം അപരാധം കൂടെ ജപിക്കുമ്പോൾ അവനിൽ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണപ്രേമം തൽക്ഷണം ഉണരുന്നു. ഇതാണ് പരിപൂർണത. പ്രഭുപാദ് കി ജയ്.
ഈ ഒരു ശ്ലോകം 21-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ഭക്താനാമാത്മവതാം സർവേഷാം ആത്മന്യമാത്മദ ആത്മദൈവ. തദ്ഭക്താനാമാത്മവതാം സർവേഷാം ആത്മന്യമാത്മദ ആത്മദൈവ. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന പരമദിവ്യ പുരുഷനായ ഭഗവാൻ നാരദമുനിയെ പോലുള്ള മഹാഭക്തന്മാർക്ക് തന്നെ തന്നെ വിളിക്കുന്നു. മറ്റു വാക്കുകളിൽ ഭഗവാൻ അത്തരം ഭക്തന്മാർക്ക് പരിശുദ്ധ പ്രേമവും അദ്ദേഹത്തെ പരിശുദ്ധമായി സ്നേഹിക്കുന്നവർക്ക് അദ്ദേഹത്തെ തന്നെയും നൽകുന്നു. 4 കുമാരന്മാരെ പോലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച നിഗൂഢ യോഗികളായ മഹാന്മാരും തങ്ങളുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് അതീന്ദ്രിയ പരമാനന്ദം നേടുന്നു. ഭഗവാൻ ബലിമഹാരാജാവിന്റെ ദ്വാരപാലകനായത് ബലി അദ്ദേഹത്തിനുണ്ടായിരുന്നതെല്ലാം അദ്ദേഹത്തിന് ദാനം ചെയ്തത് കൊണ്ടല്ല, മറിച്ച് ഭഗവാനെ സ്നേഹിക്കുന്നവനെന്ന നിലയിലുള്ള അവന്റെ ശ്രേഷ്ഠമായ പദവി പരിഗണിച്ചാണ്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നവൈ ഭഗവാൻ നൂനമമുഷ്യാനുജഗ്രഹ യദുദ പുനരാത്മനു സ്മൃതിമോഷണം മായാമയ ഭോഗേശ്വര്യമേവാതനുതേതി. നവൈ ഭഗവാൻ നൂനമമുഷ്യാനുജഗ്രഹ യദുദ പുനരാത്മാനു സ്മൃതിമോഷണം മായാമയ ഭോഗൈശ്വര്യമേവാതനുതേതി. പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാൻ ബലിമഹാരാജാവിന് ഭൗതിക സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നൽകി തന്റെ കാരുണ്യം സമ്മാനിച്ചില്ല. കാരണം ഭൗതിക സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും ഒരുവനെ ഭഗവാന് പ്രേമ സേവനം ചെയ്യുന്നതിൽ മറവിയുള്ളവനാക്കും. ഭൗതിക ഐശ്വര്യങ്ങൾ ഉണ്ടായാൽ ഒരുവന് പിന്നീട് അവന്റെ മനസ്സിനെ പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാനിൽ അമഗ്നാക്കാനാവില്ല. ഐശ്വര്യങ്ങൾ 2 വിധത്തിലുണ്ട്. ഒന്ന്, ഒരുവന് അവന്റെ കർമ്മഫലമായി കൈവരുന്ന ഭൗതികവും, മറ്റേത് ആധ്യാത്മികവും. പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാനെ പൂർണ്ണമായും ആശ്രയിക്കുന്ന സമർപ്പിത ആത്മാവിന് ഇന്ദ്രിയാസ്വാദനത്തിലുള്ള ഭൗതിക ഐശ്വര്യങ്ങൾ ആവശ്യമില്ല. ആയതിനാൽ ഒരു പരിശുദ്ധ ഭക്തന് സമ്പൽ സമൃദ്ധി ഉണ്ടായാൽ അത് അവന്റെ കർമ്മം മൂലമല്ല, മറിച്ച് അവന്റെ ഭക്തി മൂലമാണ്. മറ്റു വാക്കുകളിൽ പരമോന്നതനായ ഭഗവാന് തനിക്ക് വേണ്ടി ഐശ്വര്യപൂർണതയോടെ അനായാസം സേവനം ചെയ്യാൻ അവനെ ആവശ്യമുണ്ട്. നവഭക്തനെ ഭൗതികമായി ദരിദ്രനാക്കുകയാണ് ഭഗവാൻ അവനോട് കാട്ടുന്ന പ്രത്യേക കാരുണ്യം. ഇത് ഭഗവാന്റെ കൃപയാണ്. എന്തുകൊണ്ടെന്നാൽ നവഭക്തൻ ഭൗതികമായി സമ്പൽ സമൃദ്ധനായാൽ അവൻ ഭഗവാന്റെ സേവനം വിസ്മരിക്കും. എങ്ങനെ തന്നെ ആയാലും പുരോഗതി ആർജിച്ച ഒരു ഭക്തനെ ഭഗവാൻ ഐശ്വര്യത്താൽ അനുഗ്രഹിക്കുന്ന പക്ഷം അത് ഭൗതിക ഐശ്വര്യം ആയിരിക്കില്ല, മറിച്ച് ആധ്യാത്മികമായ ഒരവസരമായിരിക്കും. ദേവന്മാർക്ക് നൽകുന്ന ഭൗതിക ഐശ്വര്യങ്ങൾ അവർ ഭഗവാനെ വിസ്മരിക്കുവാൻ കാരണമായി ഭവിക്കുന്നു. പക്ഷെ ബലിമഹാരാജാവിന് നൽകിയ ഭൗതിക ഐശ്വര്യങ്ങൾ മായയുടെ സ്പർശമില്ലാത്തതും ഭഗവത് സേവനം തുടരാനുള്ളതുമാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോചേ മധുരേ. ഇഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാര പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ
ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരി. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എടുത്തുള്ള ശ്ലോകത്തില് പറഞ്ഞു, ഇന്ദ്രന്റെ അനുജനായിട്ടാണ് ഭഗവാൻ വാമനമൂർത്തിയായിട്ട് അവതരിക്കുന്നത്, ഉപേന്ദ്രനായിട്ട് അവതരിക്കുന്നു അല്ലെ, അതിഥിയുടെ പുത്രനായിട്ട്. അപ്പൊ അതിഥിയുടെ പ്രാർത്ഥന പ്രകാരം അല്ലെ ഇന്ദ്രനെ ദേവേന്ദ്രന്റെ സ്വർഗം ആക്രമിക്കുകയും അതിന്റെ സ്ഥാനം പിടിച്ചെടുക്കുകയൊക്കെ ബലി മഹാരാജാവും മറ്റുള്ളവരൊക്കെ ചേർന്ന് ചെയ്യുകയുണ്ടായി. അപ്പോ ആ മഹാബലിയിൽ നിന്നും ഇന്ദ്രനെ രക്ഷിക്കുവാനായിട്ടാണ് അതിഥി പ്രാർത്ഥിക്കുകയും അത് പ്രകാരം അതിഥിയുടെ തന്നെ പുത്രനായിട്ട് ഇന്ദ്രന്റെ അനുജനായിട്ട് ഉപേന്ദ്രനായിട്ട് ഭഗവാൻ അവതരിക്കുകയും ചെയ്തു. ഇപ്പൊ ഇവിടെ യഥാർത്ഥത്തില് എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടുള്ളത് ബലി മഹാരാജാവിനാണ് ഇന്ദ്രനേക്കാൾ. ഇന്ദ്രൻ എന്താണ്? ഇന്ദ്രന് തന്റെ പഴയ സിംഹാസനം അതുപോലെ ലഭിച്ചു അല്ലെ. എന്നാൽ മുഴുവൻ കാരുണ്യവും ഇന്ദ്രന് അപകടങ്ങൾ വരുമ്പം വീണ്ടും ഭഗവാനെ സമീപിക്കും. ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് പരാതി പറയണം. ബ്രഹ്മാവ് അവിടെ പോയിട്ട് ക്ഷീരോദകശായ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുകയും ക്ഷീരോദകശായ വിഷ്ണു വേണം ഇനി അതിനുള്ള ചർച്ചകൾ നടത്തിയിട്ട് എന്തെങ്കിലും അവതാരങ്ങൾ എടുക്കാനും അല്ലെ അതിന് പരിഹാരം കണ്ടെത്താനും. എന്നാൽ ഇവിടെ ബലി മഹാരാജാവിന് എല്ലാ സംരക്ഷണം നൽകിയിട്ട് വാമനമൂർത്തി അവിടെ കാവലിനായിട്ടിരിക്കുന്നു. അവിടെ ആരും ബലി മഹാരാജാവിനെ തൊടാനായിട്ട് ആരും തന്നെ അതിനടുത്തേക്ക് വരില്ല, ആക്രമിക്കുവാൻ ഒരാളും വരില്ല. എന്താണ്? സാക്ഷാൽ ഭഗവാനാണ് അവിടെ കാവലായിട്ടിരിക്കുന്നത്. ഒരിക്കലും രാവണൻ തന്നെ അവിടേക്ക് പോയി എന്ന് പറയുന്നു. രാമചന്ദ്ര ഭഗവാനെ തോൽപ്പിക്കുവാനായിട്ട് തന്റെ കൂടെ ചേരാനായിട്ട് ബലി മഹാരാജാവ് ഇപ്പോഴും സുതല ലോകത്തില് അവിടെ വസിക്കുന്നു. ഈ മന്വന്തരം കഴിയുന്നിടത്തോളം അവിടെ ഉണ്ടാവുകയും ഈ മന്വന്തരത്തിന് ശേഷം ദേവേന്ദ്രന്റെ പദവി നൽകുകയും ചെയ്യും. അപ്പോ അത് പെട്ടെന്ന് സംശയിക്കാം, അതെന്താണ് ആ രാവൺ ചോദിക്കാനായിട്ട് പോകാനായിട്ട്. രാവണൻ അപ്പോ യുദ്ധത്തിൽ തന്നെ സഹായിക്കുവാനായിട്ട് രാമചന്ദ്ര ഭഗവാനെ തോൽപ്പിക്കുവാനായിട്ട് അവിടേക്ക് ക്ഷണിക്കാനായി പോയെന്ന് പറയുന്നു. അപ്പൊ അവിടെ വാമനമൂർത്തിയെ കണ്ടതും വാമനമൂർത്തിയുടെ ഒരു പ്രഹരം കൊണ്ട് രാവണൻ പേടിച്ച് അവിടുന്ന് ഓടിപ്പോവുകയുണ്ടായത്. അപ്പോ ആരും തന്നെ ബലി മഹാരാജാവിനെ യാതൊരു വിധത്തിലും ആക്രമിക്കുകയോ ശല്യപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതിരിക്കുവാനായിട്ട് ഭഗവാൻ അവിടെ തന്നെ കാവൽക്കാരനായിട്ടിരിക്കും. ദേവേന്ദ്രന് പിന്നെയും ധാരാളം ആൾക്കാരിൽ നിന്നും ധാരാളം അസുരന്മാരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഒക്കെ പലതരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടായി അല്ലെ. അപ്പോഴൊക്കെ ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് ബ്രഹ്മാവൊക്കെ പ്രാർത്ഥിച്ചിട്ട് ബ്രഹ്മാവ് അവിടെ പോയിട്ട് പറഞ്ഞിട്ടൊക്കെ വേണം അതിന് പരിഹാരങ്ങൾ. എന്നാൽ ഇവിടെ സാക്ഷാൽ ഭഗവാൻ തന്നെ അവിടെ സ്ഥിരമായിട്ട് കാവൽക്കാരനായിട്ടിരിക്കും വാമനമൂർത്തി. ഇപ്പൊ വാമനമൂർത്തി യഥാർത്ഥത്തിൽ അവതരിച്ചത് ഇന്ദ്രന് വേണ്ടിയിട്ടല്ല, തന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ കൊച്ചുമകനായിരിക്കുന്ന അല്ലെ, നേരത്തെ പറഞ്ഞു പ്രഹ്ലാദന്റെ മകനായിട്ടുള്ള വിരോചനന്റെ മകനാണ് ബലി മഹാരാജാവ് എന്ന് പറയുന്നത്. തന്റെ ഭക്തന്റെ കൊച്ചുമകൻ അല്ലെ. യഥാർത്ഥത്തിൽ ബലി മഹാരാജാവിന് കാരുണ്യം നൽകാനായിട്ടാണ് വാമനമൂർത്തി അവതരിച്ചത്. ഇന്ദ്രന് പഴയ പദവി തന്നെ ലഭിക്കുകയുണ്ടായി. അതിനേക്കാളും കാരുണ്യം ഇവിടെ ബലി മഹാരാജാവിന് ലഭിക്കുകയുണ്ടായി. ഇവിടെ 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പല ആൾക്കാരും തെറ്റിദ്ധരിക്കാം, ബലി മഹാരാജാവിന് ഈ ഐശ്വര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത് ഭഗവാന് ഭൂമി നൽകിയത് കൊണ്ടാണ്.
അല്ല അല്ലെ? ഭഗവാൻ ഒന്നും ആവശ്യമില്ല അല്ലെ? ഭഗവാൻ എല്ലാം കൊണ്ടും സർവ ഐശ്വര്യപൂർണനാണ് അല്ലെ? ആ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നു അല്ലെ? ചിന്താമണി പ്രകര സത്മസ് കൽപവൃഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജ. ഭഗവാൻ ഒന്നിന്റെയും ഒരു കുറവുമില്ല അല്ലെ? എല്ലാ ഐശ്വര്യങ്ങളും എല്ലാം തന്നെ ഉള്ളതാണ്. എന്ത് വേണമെങ്കിലും ആഗ്രഹിച്ചാൽ ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങൾ. എപ്പോഴും സേവനങ്ങൾ ചെയ്യാനായിട്ട് ലക്ഷക്കണക്കിന് രാജ്ഞിമാർ അവിടെ, ഗോപികമാര്, വൈകുണ്ഠത്തിലെ ലക്ഷ്മിമാർ, ഗോലോക വൃന്ദാവനത്തിലെ ഗോപികമാർ, ദ്വാരകയിലെ അല്ലെ രാജ്ഞിമാർ. ഇപ്പൊ എല്ലായിടത്തും ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ അനേകം ആൾക്കാർ അല്ലെ? ഇപ്പോ ആ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, നമ്മുടെയൊക്കെ സേവനങ്ങൾ സ്വീകരിക്കുന്നത് ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കുവാനായിട്ടാണ് ഭഗവാൻ വരുന്നത്. നമ്മൾ നൽകുന്ന എന്തെങ്കിലും ചെറിയ നിവേദ്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്, നമ്മൾ നൽകുന്ന എന്താണ് പത്രമായാലും പുഷ്പം അല്ലെ, പത്രം പുഷ്പം ഫലം തോയം ഭഗവാൻ പറയും അല്ലെ, അത് നമുക്ക് കാരുണ്യം നൽകാനാണ് ഭഗവാൻ അത് സ്വീകരിക്കുന്നത്. ഭഗവാന് വിശപ്പുണ്ടായിട്ടോ അല്ലെ ഭഗവാന് ഒന്നുമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല അല്ലെ? അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ തന്നെയാണ് അല്ലെ? എല്ലാം ഭഗവാന്റെ ആണ്. അത് നമ്മൾ തിരിച്ച് ഭഗവാന് തന്നെ സമർപ്പിക്കുന്നു അല്ലെ? അതുകൊണ്ട് നമുക്കാണ് അതിന്റെ ബെനിഫിറ്റ് അല്ലെ? പ്രഭുപാദര് പലപ്പോഴും ഗംഗയുടെ ഉദാഹരണം പറയും. ഗംഗയിലെ ജലം എടുത്തിട്ട് ഗംഗയ്ക്ക് തന്നെ പ്രണാമങ്ങൾ അർപ്പിച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ഗംഗയ്ക്ക് തന്നെ ആ ജലം സമർപ്പിക്കും. ഗംഗയിലെ ജലം കൂടുകയൊന്നുമില്ല, നമ്മൾ എടുത്തത് കൊണ്ട് കുറയുന്നുമില്ല, നമ്മളത് സമർപ്പിച്ചുകൊണ്ട് കൂടുന്നൊന്നുമില്ല അല്ലെ? എന്നാൽ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ആ ഗംഗയെ ആരാധിച്ചു, ഗംഗാമാതാവിനെ ആരാധിച്ചു, അതിന്റെ ഫലം നമുക്ക് ലഭിക്കും അല്ലെ? അതുപോലെ ഇവിടെയുള്ളതെല്ലാം, ഈ ലോകത്തിലുള്ളത് എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണ് അല്ലെ? ഭഗവാന് ഒന്നിന്റെയും കുറവില്ല, ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ്. അപ്പോ ആരിൽ നിന്നെങ്കിൽ എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ട ഭഗവാൻ സന്തോഷവാനായി. അപ്പൊ ഇവിടെ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, ബലിമാരാജാവ് അദ്ദേഹത്തിന്റെ സർവസമ്പത്തുകളും പരമദിവോത്ത പുരുഷനായ ഭഗവാൻ വാമനദേവന് ദാനം ചെയ്തു. പക്ഷെ ഈ ദാനങ്ങൾ കൊണ്ടാണ് അദ്ദേഹം വിലസ്വർഗത്തിൽ ഭൗതിക ഐശ്വര്യങ്ങൾ നേടിയതെന്ന് തീർച്ചയായും ആരും നിർണയിക്കരുത്. പലപ്പോഴും പല ആൾക്കാരും വിചാരിക്കും ബലിമാരാജാവ് ഇതൊക്കെ നൽകിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഐശ്വര്യങ്ങളൊക്കെ നൽകിയത്. എല്ലാ ജീവസത്തകളുടെയും ജീവന്റെ ഉറവിടമായ പരമദിവോത്ത പുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും ഉള്ളിൽ അവരുടെ സുഹൃത്തായ പരമാത്മാവായി വസിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഓരോ ജീവസത്തെയും ഈ ഭൗതിക ലോകത്തിൽ സന്തോഷമോ ക്ലേശമോ അനുഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ യോഗ്യതകളെ അങ്ങേയറ്റം ശ്ലാഘിച്ചുകൊണ്ട് ബലിമാരാജാവ് തനിക്കുണ്ടായിരുന്നതെല്ലാം അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിച്ചു. എങ്ങനെ തന്നെയായാലും ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളായിരുന്നില്ല, മറിച്ച് ഒരു പരിശുദ്ധ ഭക്തനാവുക മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഒരു പരിശുദ്ധ ഭക്തന്റെ മുന്നിൽ മോചനത്തിന്റെ വാതിൽ തനിയെ തുറക്കപ്പെടുന്നു. ബലിമാരാജന് ഇത്രയധികം ഭൗതിക ഐശ്വര്യങ്ങൾ നൽകിയത് അദ്ദേഹത്തിന്റെ ദാനം കൊണ്ടായിരുന്നു എന്ന് ആരും കരുതരുത്. ഒരുവൻ ഭഗവാനോടുള്ള പരിശുദ്ധ സ്നേഹത്തിൽ ഭക്തനാകുമ്പോൾ പരമോന്നതനായ ഭഗവാന്റെ ഇച്ഛയാൽ അവൻ ഭൗതികമായും നല്ല നിലയിലാക്കപ്പെടും. എങ്ങനെ തന്നെയായാലും ഒരുവന്റെ ഭൗതിക ഐശ്വര്യങ്ങൾ ഭക്തി സേവനത്തിന്റെ ഫലമാണെന്നും ആരും തെറ്റായി ധരിക്കരുത്. നേരത്തെ ബലിമാരാജാവിന് ചെറിയ അഹങ്കാരം ഉണ്ടായപ്പോഴേ ഭഗവാൻ അതൊക്കെ തിരിച്ചെടുക്കുകയുണ്ടായി അല്ലെ? എന്നാൽ ഇപ്പോഴ് എല്ലാ ഐശ്വര്യങ്ങളും തിരിച്ചു നൽകുകയും ചെയ്യുകയുണ്ടായി ഭഗവാൻ. അപ്പോ ഭക്തനൊരിക്കലും അഹങ്കാരം ഉണ്ടാവുന്നത് ഭഗവാനെ ഇഷ്ടമല്ല. ബലിമാരാജാവ് എല്ലാറ്റിന്റെയും ഉടമയായിട്ടുള്ള ഭഗവാനോട് തന്നെ പറയുന്നുണ്ട്. ഭഗവാൻ വേഷം മാറിയിട്ട് വന്നതാണ്, ഒരു ബ്രാഹ്മണ വേഷത്തിൽ വന്നു അല്ലെ? അപ്പൊ 3 അടി ചോദിച്ചപ്പോൾ ബലിമാരാജാവ് പറയുകയുണ്ടായി അഹങ്കാരം കൊണ്ട്, എന്റെ അടുത്ത് വന്നിട്ട്
ദാനം ചോദിച്ച ഒരു വ്യക്തി വേറെ ആരെടുത്തും പോയിട്ട് ഇനി ഒരാളുടെ മുന്നിലും കൈനീട്ടാൻ ഒരിക്കലും അവസരം ഉണ്ടാവരുത്. അതുകൊണ്ട് 3 അടിയല്ല, എന്ത് വേണമെങ്കിലും നീ ചോദിച്ചോളൂ. ഈ തുച്ഛമായിട്ടുള്ള 3 അടിയൊന്നും വെറും നിസാരമായിട്ടുള്ള കാര്യമാണ്. നിനക്ക് എന്ത് വേണമെങ്കിലും തരാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കുമെന്നൊക്കെ പറയും അല്ലെ. അപ്പോ എല്ലാം ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് അല്ലെ. നമ്മൾ ഇതിന്റെയൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ഇതൊക്കെ അനുഭവിക്കുന്നു എന്ന് മാത്രമല്ല, എല്ലാറ്റിന്റെയും ഉടമ ആരാണ്? ഭഗവാൻ. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ആയതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഇവിടെ അനുഭവിക്കാം. എന്നാൽ ഇത് നമ്മുടെ സ്വന്തമല്ല, ഭഗവാന്റേതാണ്. പ്രഭുപാദർ പറയും, പലപ്പോഴും പല ആൾക്കാരും എന്റെ ഭൂമി, എന്റെ സ്വത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥലമൊക്കെ ചില ആൾക്കാർ പറയും അല്ലെ. അവരുടേതാണെങ്കിൽ അവര് ജനിക്കുമ്പോൾ കൊണ്ടുവന്നതായിരിക്കണം. അവര് ജനിക്കുന്നതിന്റെ മുന്നേ ആ ഭൂമി അവിടേക്കുണ്ട് അല്ലെ. ഇനി അവര് മരിച്ചു കഴിഞ്ഞാലും ആ ഭൂമി അവിടെ ഉണ്ടാവും. വേറെ ആരുടെയും, അവരുടെ മക്കളുടെയോ അല്ലെ വേറെ ആരും ബന്ധുക്കളുടെയോ ആരുടെയും കയ്യിലായിട്ട് അവിടെ തന്നെ ഉണ്ടാവും അല്ലെ. നമ്മുടേതാണെങ്കിൽ എന്താണ്, നമ്മൾ കൊണ്ടുവരണം, നമ്മൾ തിരിച്ചു കൊണ്ടുപോകണം. അല്ല, നമ്മൾ വരുന്നതിന്റെ മുന്നേ ഇവിടെയുണ്ട്, നമ്മൾ പോയി കഴിഞ്ഞാലും ഇത് ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഭഗവാന്റേതാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ആയതുകൊണ്ട് ഇതൊക്കെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് നൽകിയിട്ടുള്ളതാണ് അല്ലെ. ആ കാര്യം പലപ്പോഴും ആൾക്കാർ അങ്ങനെ മറന്നുപോകും അല്ലെ. ഇവിടെ ബലിമഹാരാജാവിന് ചെറിയൊരു അഹങ്കാരം ഉണ്ടായി, അപ്പോഴ് ഭഗവാൻ അത് തിരുത്തുകയുണ്ടായി. അപ്പോ ഇവിടെ പറയുന്നു, അതുകൊണ്ട് ഒരു ഭക്തന് ലഭിക്കുന്ന ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത് ഈ ഭൗതിക ഐശ്വര്യം മാത്രമല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടതാ. ഭഗവാൻ എന്താണോ നമ്മുടെ ആഗ്രഹങ്ങൾ അത് സഫലമാക്കി തരും അല്ലെ. എന്നാൽ സമ്പത്ത് കൊണ്ട് നശിക്കും എന്നാണ് ഒരവസ്ഥയെങ്കിൽ ഭഗവാൻ ഒരിക്കലും തന്റെ ഭക്തനാണെങ്കിൽ അത് നൽകില്ല അല്ലെ. ഉചിതമായിട്ട് അതൊക്കെ നൽകും. ഭക്തിക്ക് തടസ്സമായിട്ടുള്ളതൊന്നും ഭഗവാൻ ഒരിക്കലും ഒരു ഭക്തന് നൽകില്ല. കർമ്മികളായിട്ടുള്ള ആൾക്കാർ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും നൽകും, അവർക്കെല്ലാം ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ. എന്നാൽ ഒരു ഭക്തനെ ഒരിക്കലും അങ്ങനെ കൂടുതൽ ഐശ്വര്യം ഉണ്ടായിട്ട് അവന് പതനം സംഭവിക്കുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്തിക്ക് തടസ്സങ്ങളായിട്ടുള്ളതൊന്നും ഭഗവാൻ നൽകുന്നില്ല അല്ലെ. ഒരാൾക്ക് എന്തൊക്കെ വേണം എന്നുള്ളത് ഭഗവാൻ അറിയാം. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തും പറഞ്ഞിട്ട് വേണ്ട, ഭഗവാൻ അനുവദിച്ചു തരാൻ. എല്ലാം ഭഗവാൻ അറിയാം, ഓരോരോ ആൾക്കാർക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത്, ആവശ്യമില്ലാത്തത് എന്താണ് എന്നുള്ളത്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, യഥാർത്ഥത്തില് ബലിമഹാരാജാവിന് ഭൗതിക ഐശ്വര്യങ്ങളല്ല അല്ലെ, ഭഗവാന്റെ ഭക്തനാവുക മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഭക്തിയൊന്നും ഇല്ലാതെ വെറുതെ ഭഗവാനെ വിളിച്ചാൽ, ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും വിളിച്ചാൽ തന്നെ അവർക്ക് പോലും കാരുണ്യം ലഭിക്കുന്നു എന്ന് പറയും. വിശപ്പ് മൂലം വിഷമിക്കുകയോ നിലം പതിക്കുകയോ സംഭ്രമിക്കുകയോ ചെയ്യുന്ന ഒരുവൻ അറിഞ്ഞോ അറിയാതെയോ ഭഗവാന്റെ ദിവ്യമാം ഒരിക്കലെങ്കിലും ജപിക്കുന്ന പക്ഷം അവൻ അവന്റെ കഴിഞ്ഞ കാല കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളും തക്ഷണം മുക്തനാവും. ഭൗതികകർമ്മങ്ങളിൽ ലാമജ്ഞരായിട്ടുള്ളവർക്ക് ഇതേ മുക്തിക്ക് വേണ്ടിയുള്ള നിഗൂഢ യോഗ പരിശീലനത്തിനും മറ്റുദ്യമങ്ങളിലും അനേകം വിഷമങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഒരിക്കലെങ്കിലും അറിയാതെ ഒരിക്കലെങ്കിലും ഭഗവാന്റെ നാമം വിളിച്ചാൽ ഭഗവാൻ അതും സ്വീകരിക്കും അല്ലെ. ഭാഗവതത്തിൽ നമ്മൾ 6-ാം സ്കന്ധത്തിൽ പഠിക്കും. പരിഹസിച്ചിട്ടായാലും നിന്ദിച്ചിട്ടായാലും എങ്ങനെയായാലും ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ഉരുവിട്ടാലും അതിനും ഫലം ലഭിക്കും. ഇവിടെ ചൈതന്യ ചരിതാമൃതത്തിൽ നിന്നുള്ള അപ്പോ എങ്ങനെ തന്നെ ആയാലും ചൈതന്യ ചരിതാമൃതത്തിൽ ധാരാളം ശ്ലോകങ്ങൾ പ്രഭുപാദർ പറയുന്നു. ഹരിദാസ് ഠാക്കൂർ പറയുന്ന കാര്യങ്ങൾ, നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയും. അപ്പൊ പലപ്പോഴും നമ്മള് വീഴ്ച പറ്റുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയോ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ ഒക്കെ ഭഗവാനെ വിളിക്കും അല്ലെ. അങ്ങനെയാണ് ഭഗവാനെ വിളിക്കണം എന്നാണ്, മറ്റാരെ വിളിച്ചിട്ടും
നമുക്ക് കാര്യമില്ല. അച്ഛാ, അമ്മേ, അയ്യോ എന്നൊക്കെ വിളിച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ ഈ ശ്ലോകം പറയുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റൊരിക്കലെങ്കിലും ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന വർഷം അവന്റെ കഴിഞ്ഞ കാലകർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളും ദർശനം മുക്തനാകും. എന്റെ പാപങ്ങളൊക്കെ ഇല്ലാതാവുകയും പിന്നെ കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ അവസരം നൽകുകയും ചെയ്യും. അജാമിളൻ തന്റെ മകനെ വിളിച്ചു, അല്ലെ, നാരായണ എന്ന് വിളിച്ചു. പല ആൾക്കാരും നാരായണ നാരായണ എന്ന് കുറെ പ്രാവശ്യം. പ്രഭാതർ പറയുന്നു, നാരായണ ഒരു പ്രാവശ്യം മാത്രമേ വിളിച്ചുള്ളൂ. ഭഗവാൻ കേട്ടു, അല്ലെ. ഭഗവാൻ അവിടെ തന്റെ എന്താ പറയാ സേവകരെ അവിടേക്ക് അയക്കുകയുണ്ടായി. വിഷ്ണുദൂതന്മാരെ ഭഗവാൻ അവിടേക്ക് അയക്കുകയുണ്ടായി, അല്ലെ. ആ അജാമിളൻ യമകിങ്കരന്മാര് വരുന്നതായിട്ട് അജാമിളിന് കാണാൻ സാധിച്ചു. അതാണ് ഒരു വ്യക്തി മരിക്കുന്നിടത്തേക്ക്, ഭക്തനല്ലാത്ത ഒരാൾ മരിക്കുന്നിടത്തേക്ക് യമകിങ്കരന്മാരാണ് വരിക എന്ന് പറയും. യമരാജനും യമകിങ്കരന്മാരൊക്കെ വരുന്നത്. അപ്പൊ അത് മനുഷ്യർക്ക് എങ്ങനെ കാണാൻ, മറ്റു മൃഗങ്ങൾക്കൊക്കെ അത് കാണാനാവും എന്ന് പറയും. പലപ്പോഴും പല ആൾക്കാരും മരിച്ച വീട്ടിലെല്ലാം ആൾക്കാർ പറയും, ഓ ഇന്നലെ രാത്രി പല നായ്കളൊക്കെ കുറേ സമയം കുരയ്ക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ പശുവൊക്കെ എന്തോ ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയും, അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ജീവികൾക്കൊക്കെ അത് കാണാനായിട്ട് സാധിക്കും, അവർക്ക് അത് അറിയാനായിട്ട് സാധിക്കുമെന്ന് പറയും. അപ്പോ എങ്ങനെ തന്നെ ആയാലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും യമകിങ്കരന്മാര് വരും, അല്ലെ, തീർച്ചയായിട്ടും കൊണ്ടുപോകും. അപ്പോ അവരെ തടഞ്ഞു നിർത്തുകയുണ്ടായി. വിഷ്ണുദൂതന്മാര് വന്നിട്ട് അജാമിളിനെ കൊണ്ടുപോകുന്നത് തടയുകയുണ്ടായി, അല്ലെ. അവര് തമ്മിൽ തർക്കമായി. പിന്നീട് യമകിങ്കരന്മാർ യമരാജന്റെ അടുത്തേക്ക് പോയിട്ട് പരാതി പറയുകയും ഞങ്ങളുടെ സേവനങ്ങൾ തടസ്സപ്പെടുത്തിയതിനെ കുറിച്ചിട്ടൊക്കെ പറയുകയും ചെയ്തു. യമരാജൻ പറഞ്ഞു, ഞാനും ഭഗവാന്റെ വെറും ഒരു സേവകനാണ്, അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരെ ഒരിക്കൽ പോലും നിങ്ങൾ സ്പർശിക്കരുത്, അവരുടെ അടുത്തേക്ക് പോലും പോകരുത്. ധാരാളം പാപകർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ് അജാമിളിനെ കൊണ്ടുപോകാനായിട്ട് യമകിങ്കരന്മാർ വന്നിട്ടുള്ളത്, അല്ലെ. എല്ലാ പാപങ്ങളും അവിടെ ചിത്രഗുപ്തൻ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെ പാപങ്ങൾ ചെയ്തു എന്നൊക്കെ, അല്ലെ. അതിനുള്ള ശിക്ഷകളും ഉണ്ട്. നമ്മളിനി നരകലോകങ്ങളെ കുറിച്ചിട്ടൊക്കെ 26-ാമത്തെ അധ്യായത്തിൽ പഠിക്കും, അവസാനത്തെ അധ്യായത്തിൽ. അപ്പോ ഇത്രയൊക്കെ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിലും അദ്ദേഹം ഭഗവാന്റെ നാമം ഒരിക്കൽ വിളിച്ചു, അല്ലെ. തന്റെ മകനെ വിളിച്ചതാണ് എങ്കിലും ഭഗവാൻ അത് തന്നെ വിളിച്ചതായി കരുതിയിട്ട് കാരുണ്യം കാണിക്കില്ല, അല്ലെ. പിന്നീട് ഒരു അവസരം കൂടി അജാമിളിന് നൽകുകയും കൂടുതൽ ഹരിദ്വാറിൽ പോവുകയും കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ നാമം ജപിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് അറിയാതെയെങ്കിലും ഒരിക്കലെങ്കിലും ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അതിന്റെ കാരുണ്യം കാണിക്കും, അല്ലെ. ഭഗവാൻ അത്ര എന്താ പറയാ കാരുണ്യമില്ലാത്തതല്ല, അല്ലെ. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിനോട് ചോദിക്കുന്നു, ധാരാളം ആൾക്കാർ, മ്ലേച്ഛന്മാരായിട്ടുള്ള ആൾക്കാർ, മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നവർ, അവർക്ക് എത്രയും പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നു, അവർക്ക് എങ്ങനെ മോചനം ലഭിക്കും എന്ന് ചോദിക്കും. ഹരിദാസ് ഠാക്കൂർ പറയുന്നു, അവര് പന്നികളെയും മറ്റുള്ള അങ്ങനെയുള്ള ജീവികളെയൊക്കെ കണ്ടാല് ഹറാം എന്ന് പറയും. ഹറാം എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടാത്തത്, അത്രയും നീചമായത് എന്നുള്ളത് ഹറാം എന്നുള്ളത്. ഓ ഹറാം എന്ന് പറഞ്ഞാലും ഭഗവാൻ അത് ഹാ രാം, ഹേ രാം എന്ന് വിളിച്ചതായിട്ട് കണ്ടിട്ട് കാരുണ്യം നൽകും. വിളിച്ചത് എന്താണ് ഇവിടെ? ഹറാം. എന്നാൽ ഭഗവാൻ കേൾക്കുന്നത് എന്താണ്? എന്നെ വിളിക്കുന്നു, ഹാ രാം, ഹേ രാം എന്ന് എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ കാരുണ്യം. അപ്പൊ ഹറാം എന്ന് പറഞ്ഞാൽ പോലും അത് ഭഗവാനെ വിളിച്ചതായിട്ട് കണക്കാക്കിയിട്ട് കാരുണ്യം നൽകുമെന്ന് ചൈതന്യ മഹാപ്രഭുവിനോട് ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു കൊടുത്തു. അപ്പൊ അതുകൊണ്ട് അവരെ കുറിച്ചിട്ട്, മ്ലേച്ഛന്മാരെ കുറിച്ചിട്ടും മറ്റുള്ള അങ്ങനെയുള്ള പാപികളെ കുറിച്ചിട്ട് ഭയപ്പെടേണ്ട. അവരങ്ങനെ പറഞ്ഞാൽ പോലും അത് ഭഗവാന്റെ നാമം ജപിച്ചതായിട്ട് കണക്കാക്കിയിട്ട് കാരുണ്യം നൽകും. ഇവിടെ പറയുന്നു അങ്ങനെയുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാവുമെന്ന്.
ഭൗതിക കർമ്മങ്ങളിൽ അമഗ്നരായിട്ടുള്ളവർക്ക് ഇതേ മുക്തിക്ക് വേണ്ടിയുള്ള നിഗൂഢ യോഗ പരിശീലനത്തിലും മറ്റുദ്യമങ്ങളിലും അനേകം വിഷമങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. മറ്റുള്ളവർക്ക് എന്താണ് ഈ മുക്തി ലഭിക്കുവാനായിട്ട് ധാരാളം കഠിന പ്രയത്നങ്ങൾ വേണ്ടി വരും. എന്നാൽ ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും വിളിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യം വേഗത്തില് ലഭിക്കുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു. വില്ലുമംഗല ഠാക്കൂർ പറയുന്നതായിട്ട് പ്രഭാതരുടെ പറയുന്നു, മുക്തി സ്വയം മുകുളിതാഞ്ജലി സേവതേ അസ്മാൻ. വില്ലുമംഗല ഠാക്കൂർ പറയുന്നു, ഒരു ഭക്തന്റെ മുന്നിൽ മുക്തിദേവി കൂപ്പുകൈകളോടെ നിൽക്കുന്നു, സേവനങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങൾക്ക് മുക്തി പ്രദാനം ചെയ്യാമെന്ന് പറയുന്നത്. എന്നാൽ ഭക്തൻ ആ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. ചൈതന്യ മഹാപ്രഭു പറയുന്നു അല്ലെ, മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതു. എത്രയെത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതിലൊക്കെ അങ്ങയെ ഓർക്കാൻ കഴിഞ്ഞാൽ മതി, അങ്ങയുടെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ മതി എന്ന് ചൈതന്യ മഹാപ്രഭു പ്രാർത്ഥിക്കും. അപ്പോ മമ ജന്മനി ജന്മനി, എത്രയെത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോ മോശം പോലും ആഗ്രഹിക്കുന്നില്ല, ഭക്തിയുടെ സേവനങ്ങള് ആഗ്രഹിക്കുന്നു. ഭക്തി ചെയ്യുമ്പോൾ മുക്തി താനെ വന്നുകൊള്ളും. അല്ലെ, ഹരിദാസ് ഠാക്കൂർ നൽകുന്ന ശ്ലോകങ്ങൾ പ്രഭുപാദയുടെ വിശദീകരിച്ചിരിക്കുന്നു. ഇപ്പൊ ശ്ലോകം നമ്മൾ നേരത്തെ എടുത്തു അല്ലെ, അത് വീണ്ടും ഞാൻ എടുക്കുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നത്, ചില ആൾക്കാർ പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്നതൊക്കെ എല്ലാ പാപങ്ങളിൽ നിന്നും ഒരാളെ മുക്തനാക്കുമെന്നാണ് പറയുന്നത്. മറ്റുള്ളവരെന്താ പറയുന്നത്? ചില ആൾക്കാർ പറയുന്നു അങ്ങനെയുള്ളത് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കും എന്നൊക്കെ പറയുന്നു. ഹരിദാസ് ഠാക്കൂർ പറയുന്നത്, ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ സങ്കീർത്തനം കൊണ്ട് കാക്ഷിക്കുന്ന ഫലം ഭൗതിക ബന്ധനത്തിൽ നിന്നോ അല്ലെങ്കിൽ പാപപങ്കിലമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നുള്ള മോചനമല്ല. ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ സങ്കീർത്തനം കൊണ്ടുള്ള യഥാർത്ഥ ഫലം ഒരുവരിൽ നിദ്ര കൊള്ളുന്ന കൃഷ്ണാബോധത്തെ ഉണർത്തി പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിന്റെ തലം പ്രാപിക്കുക എന്നതാണ്. പറയുന്നത് ഇവിടെ നിന്നിട്ട് ഭൗതിക ബന്ധനത്തിൽ നിന്നിട്ടുള്ള മോചനമോ അല്ലെ, അല്ലെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരുകയോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ ഭഗവാന്റെ ദിവ്യനാമം കൊണ്ടുള്ള ഫലം എന്താണ്? നമ്മുടെ ഉള്ളിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണാബോധം പൊടിതട്ടിയെടുക്കുവാനും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുവാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. പാപകർമ്മങ്ങളിൽ നിന്ന് മോചനവും സാധുവും ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തന്റെ ഉപോൽപ്പന്നങ്ങൾ മാത്രമാണെന്ന് ഹരിദാസ് ഠാക്കൂർ പറയുന്നു. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമങ്ങൾ പരിശുദ്ധമായി ജപിക്കുന്ന പക്ഷം അവൻ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന്റെ ഭക്തി സേവനത്തിനുള്ള തലം നേടുന്നു. ദിവ്യനാമത്തെ സൂര്യപ്രകാശത്തോട് സാധിച്ചപ്പെടുത്തി അല്ലെ, നേരത്തെ നമ്മൾ അത് പറഞ്ഞു. സൂര്യൻ വരുന്നതിന്റെ മുന്നേ സൂര്യന്റെ രശ്മികള് ഇവിടെ എത്തിച്ചേരുകയും അതോട് കൂടിയിട്ട് അന്ധകാരം ഇല്ലാതായി തീരുകയും ചെയ്യും. ഇപ്പൊ പണ്ഡിതന്മാർക്ക് മുന്നിൽ ഹരിദാസ് ഠാക്കൂർ ഈ ശ്ലോകം അവതരിപ്പിക്കുകയുണ്ടായത്, വിവരിച്ചു കൊടുക്കുകയുണ്ടായിരുന്നു. സൂര്യൻ ഉദിക്കാൻ ആരംഭിക്കുകയോ അതിന്റെ പ്രകാശകിരണങ്ങൾ ദൃശ്യമാകുന്നതിന് മുമ്പ് തന്നെ രാത്രിയുടെ അന്ധകാരം ചിതറിപ്പോകുന്നുവെന്ന് ഹരിദാസ് ഠാക്കൂർ പറയും. സൂര്യൻ ഇപ്പോഴൊക്കെ ഉദിക്കുന്നതൊക്കെ 6:45 അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് അല്ലെ സൂര്യൻ ഉദിച്ചു വരുന്നത്, നമുക്ക് സൂര്യനെ കാണാനായിട്ട്. അതിന്റെ മുന്നേ തന്നെ ഇവിടുത്തെ അന്ധകാരം ഇല്ലാതാവുന്നു. 5 മണിയൊക്കെ ആവുമ്പോൾ തന്നെ ചുറ്റിലും വെളിച്ചം കാണാം അല്ലെ. അതുപോലെ പറയുന്നു, നമ്മുടെ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പാപങ്ങളൊക്കെ പതി ഇല്ലാതായി തീരുകയും നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് അവസരം ലഭിക്കുകയും ചെയ്യുന്നു. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ പ്രഭാതത്തിന്റെ പ്രകാശം രാത്രിയുടെ അപകടങ്ങളായ മോഷ്ടാക്കൾ, പ്രേതങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങിയ ഭയങ്ങളെ നശിപ്പിക്കുകയും സൂര്യപ്രകാശം യഥാർത്ഥത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ ഒരുവൻ അവന്റെ കർത്തവ്യങ്ങൾ മുഴുകുകയും ചെയ്തു. അതുപോലെ ഭഗവാന്റെ ദിവ്യനാമം പരിശുദ്ധമാകുന്നതിന് മുമ്പ് തന്നെ അവൻ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനാവുകയും പരിശുദ്ധമായി ജപിച്ചു തുടങ്ങുമ്പോൾ അവൻ കൃഷ്ണന്റെ സ്നേഹിതനായി തീരുകയും ചെയ്യും.
ഒരു ഭക്തൻ കൃഷ്ണൻ വാഗ്ദാനം ചെയ്താൽ പോലും ഒരിക്കലും മുക്തി സ്വീകരിക്കും. മുക്തി പ്രവൃത്തികളുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നുള്ള മോചനം നാമാഭാസം കൊണ്ടുപോലും അഥവാ ദിവ്യനാമങ്ങളുടെ പൂർണ്ണ പ്രകാശം ദൃശ്യമാകുന്നതിന് മുമ്പുള്ള ക്ഷണപ്രഭ കൊണ്ടുപോലും നേടാൻ കഴിയുമെന്ന് ഇവിടെ ഹരിദാസ് ഠാക്കൂർ നാമത്തിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇവിടെ പറയുന്ന നാമത്തിന്റെ ഫലങ്ങളും ആ ദിവ്യ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു അല്ലെ. യഥാർത്ഥത്തില് കൃഷ്ണപ്രേമം, കൃഷ്ണഭക്തി ലഭിക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നത്. മറ്റുള്ളതൊക്കെ എന്താണ്? സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ അന്ധകാരമൊക്കെ ഇല്ലാതാവുന്ന പോലെ നമ്മുടെ നാമം ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ ശുദ്ധനാമത്തിലൊന്നും നമ്മൾ എത്തിയില്ലെങ്കിലും നമ്മുടെ പാപങ്ങളൊക്കെ കുറേയേറെ നീങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. ഇവിടെ അജാമിളൻ ശുദ്ധനാമമല്ല ജപിച്ചത് അല്ലെ, തന്റെ മകനെയാണ് വിളിച്ചത് നാമാഭാസം അല്ലെ. അപ്പോ നാമ 3 സ്റ്റേജ് ഉണ്ട് എന്ന് പറയും. നാമ അപരാധം അല്ലെ, നമ്മൾ 10 അപരാധങ്ങളൊക്കെ രാവിലെയൊക്കെ വായിക്കും, എന്നിട്ട് അപരാധങ്ങൾ ചെയ്യും. 10 അപരാധങ്ങള് 10 ഒഫൻസ് അല്ലെ. അപ്പൊ അത് വായിക്കും, അപരാധങ്ങൾ ചെയ്യും, നാമം ജപിക്കും, വീണ്ടും അപരാധങ്ങൾ ചെയ്യും, നാമം ജപിക്കും. അതുകൊണ്ടാണ് നമുക്ക് പുരോഗതി ഇല്ലാത്തത്. ഇപ്പൊ ഇവിടെ പറയുന്നു നാമ ആഭാസം കൊണ്ടുപോലും. ഇവിടെ അജാമിളൻ നാമ അപരാധം ചെയ്തില്ല എന്ന് പറഞ്ഞു. ഉയർന്ന വൈഷ്ണവര് പറയുന്നു വൈഷ്ണവ അപരാധങ്ങളൊന്നും ചെയ്തില്ല. എന്താണ്? അജാമിളൻ ഇങ്ങനെയുള്ള അപരാധങ്ങളൊന്നും പ്രവർത്തിക്കാത്തത് കൊണ്ട് അവന് നാമ ആഭാസം കൊണ്ടുപോലും അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു. പിന്നീട് ശുദ്ധനാമം ജപിച്ചുകൊണ്ട് ഹരിദ്വാറിൽ പോവുകയും അവിടെ ശുദ്ധനാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യുകയുണ്ടായി. ഇപ്പൊ നാമങ്ങൾ ജപിക്കുമ്പോൾ 10 അപരാധങ്ങൾ അല്ലെ, അതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അതിന് ലാസ്റ്റ് ഒരു സ്റ്റേജിൽ നിന്ന് മാറിയിട്ട് നാമ അപരാധം കഴിഞ്ഞ് നാമ ആഭാസം ഉണ്ട് ശുദ്ധനാമം. അപ്പൊ അതുകൊണ്ട് പറയുന്നു ശുദ്ധനാമത്തിലൊന്നും എത്തിയിട്ടില്ലെങ്കിലും നാമ ആഭാസം കൊണ്ട് പോലും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും എന്നുള്ള കാര്യം. തെറ്റുകളോടുകൂടിയ നാമജപത്തിനും പരിശുദ്ധമായ നാമജപത്തിനും മധ്യയുള്ള തലമാണ് നാമ ആഭാസ തലം. ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരുവൻ നാമജപത്തിൽ 10 വിധത്തിലുള്ള അപരാധങ്ങൾ ചെയ്യുന്നു. അപരാധങ്ങൾ അവസാനിപ്പിച്ച് പരിശുദ്ധമായ ജപത്തിന്റെ തലത്തിലേക്ക് വരുന്ന നാമാഭാസ തലമാണ് 2ാം ഘട്ടം. 3ാം ഘട്ടത്തിൽ ഒരുവൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം അപരാധം കൂടാതെ ജപിക്കുമ്പോൾ അവനിൽ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണപ്രേമം തൽക്ഷണം ഉണരുന്നു. ഇതാണ് പരിപൂർണത. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പോലും ശരിയായ രീതിയിലല്ലാതെ നാമാഭാസമായിട്ട് പോലും ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് പോലും ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തനായിരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജിന്റെ കൊച്ചുമകനായിരിക്കുന്ന ബലി മഹാരാജാവിന് ലഭിച്ചിട്ടുള്ള ആ ഐശ്വര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഭൂമി ദാനം ചെയ്തത് കൊണ്ടല്ല അല്ലെ, അദ്ദേഹം ഭഗവാന്റെ ഭക്തനായത് കൊണ്ട് തന്നെ ഭഗവാൻ എല്ലാ സംരക്ഷണം നൽകും അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കുവാനായിട്ടാണ് ഒരു അവതാരം ഭഗവാൻ എടുത്തിട്ടുള്ളത് അല്ലെ. നരസിംഹ ഭഗവാനായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് ഈ ഒരു ഒറ്റയൊരു കാര്യത്തിന് മാത്രമാണ് അല്ലെ. ഭഗവാന് അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കുവാനായിട്ട് അദ്ദേഹത്തിന്റെ ഭഗവാന്റെ തന്നെ സുദർശനവും അല്ലെ, നേരത്തെ പറഞ്ഞു ഭഗവാന്റെ സുദർശനം മാത്രമേ ഈ അസുരന്മാർക്ക് ഭയമുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ സുദർശനം മാത്രം മതി അല്ലെ. എന്നാൽ ഭഗവാൻ തന്നെ ഇവിടെ അവതരിക്കേണ്ട നരസിംഹ ഭഗവാനായിട്ട് പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കുവാനായിട്ട് അല്ലെ. അതേപോലെ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ കൊച്ചുമകനായിട്ടുള്ള ബലി മഹാരാജാവിനെ സംരക്ഷിക്കുവാനായിട്ടാണ് വാമനമൂർത്തി യഥാർത്ഥത്തില് അവതരിച്ചിരിക്കുന്നത്. ആൾക്കാർ ഇന്ദ്രനെ സഹായിക്കാനാണെന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. ഇന്ദ്രനെ സഹായിച്ചു ഒരു തരത്തില്, എന്നാൽ അതിലും കൂടുതൽ കാരുണ്യം ലഭിച്ചിരിക്കുന്നത് ബലി മഹാരാജാവ്. ഇതറിയാത്ത വിഡ്ഢികളാണ് പറയുന്നത് ഓണം നമ്മുടെ ആഘോഷമാണ്, ഓണത്തിന് എന്താ സംഭവിച്ചെന്ന് അറിയോ അല്ലെ. മഹാബലിയെ ചവിട്ടി ഭൂമിയുടെ അടിയിലേക്ക് അങ്ങ് താഴ്ത്തി വാമനമൂർത്തി എന്ന് പറഞ്ഞു. യഥാർത്ഥത്തില് വാമനമൂർത്തി യാതൊരു ദയയുമില്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പൊളിറ്റീഷ്യന്മാരൊക്കെ പ്രസംഗിക്കുക. ചില സംഘടനകളൊക്കെ അന്നേ ദിവസം വാമന അവതാര ദിനമായിട്ടൊക്കെ ആഘോഷിക്കും, സങ്കീർത്തനമൊക്കെ ചെയ്യും,
അങ്ങനെയുള്ള ഡ്രാമകളൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ പല ആഘോഷങ്ങളൊക്കെ. അപ്പൊ ഇതിനെ എതിർത്തിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. വാമനമൂർത്തിയെ ന്യായീകരിക്കാൻ ഇവിടെ ആളോ? വാമനമൂർത്തി എന്താ ചെയ്തെന്നറിയോ? ബലി മഹാരാജാവിനെ ചവിട്ടി ഭൂമിയുടെ അടിയിലേക്ക് താഴ്ത്തിയത്. അതൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് താല്പര്യമില്ല. ആധ്യാത്മിക വിഷയങ്ങൾ അവർക്ക് താല്പര്യമില്ല, അല്ലെ? അവര് ഭഗവാനെ മറന്നു ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിക്കുകയും ചെയ്യും, അല്ലെ? എന്നാൽ ആരാണോ അല്പമെങ്കിലും ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ ശാസ്ത്രങ്ങൾ പഠിക്കാനും ഒക്കെ താല്പര്യമുള്ളത്, അവർക്ക് ഭഗവാൻ തീർച്ചയായിട്ടും കാരുണ്യം നൽകും. അപ്പൊ ഇങ്ങനെ പല ആർക്കും ഇതിന്റെ ബെനിഫിറ്റ് കിട്ടാറുണ്ട്. ചില ആൾക്കാരൊക്കെ തമാശ രൂപത്തിൽ പറയും. ചില ആൾക്കാരൊക്കെ ഭഗവാന്റെ നാമമുള്ള ഒരാളുടെ പേര് വിളിച്ച് വിളിച്ച് അയാൾക്ക് പിന്നീട് കൂടുതൽ കാര്യങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞു. വ്യക്തിയൊന്നും പറയുന്നില്ല, അയാൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഓരോരോ ആൾക്കാർ എന്തെങ്കിലും ചീഫ് മിനിസ്റ്റർ ഒക്കെ ആയിരിക്കുമ്പോ അവരുടെ പേരൊക്കെ വിളിച്ച് വിളിച്ച് അവരെ ചീത്ത പറയാനൊക്കെ വിളിക്കുന്നതായിരിക്കും, എന്നാലും ഭഗവാന്റെ പേരാണ്, അല്ലെ? അപ്പൊ അത് വിളിച്ച് വിളിച്ച് അവർക്കും കാര്യം. അപ്പൊ നാമാഭാസം, അറിയാതെ ആയാലും നാമം അങ്ങനെ വിളിച്ചാലും കാരുണ്യം കിട്ടും. അപ്പൊ അവർക്ക് എന്താണ് ആഗ്രഹം? അധികാരങ്ങൾ ലഭിക്കണം. അപ്പൊ ആ ആഗ്രഹം പോകാൻ സാധിച്ചു, അധികാരങ്ങൾ, അല്ലെ? അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, ഈ ഭക്തന്മാർക്ക് ലഭിക്കുന്നത് ഇതൊന്നല്ല. ഭക്തന്മാര് മുക്തി ആഗ്രഹിക്കുന്നുമില്ല. ഭക്തന്മാർക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക മാത്രമാണെന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ. നിരന്തരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण। पंचकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनंतकोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण। അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം. ഭാഗവതമൊക്കെ പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തില് ബലി മഹാരാജാവിനെ ഒന്നും ചെയ്തിട്ടില്ല. ബലി മഹാരാജാവിന് പൂർണ്ണ സംരക്ഷണം നൽകിയ